നമ്മുടെ വന്ദേ ഭാരത് മഴ നനഞ്ഞു പോകുന്ന കാഴ്ച എത്തിയപ്പോഴാണ് വീഡിയോ വണ്ടി വരുന്നത് കണ്ടത്. വീഡിയോ എടുക്കാൻ ഇച്ചിരി ലേറ്റായി. പെരുമഴ കാരണം ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മുടെ മഴയത്തെ അടുത്ത സ്പോട്ടിംഗ് എന്ന് പറഞ്ഞാൽ വന്ദേ ഭാരതാണ്. തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത് ഇന്ന് ചൊവ്വാഴ്ച. അപ്പോൾ ഇന്നലെ വന്ന റേക്ക് തന്നെയാണ് ഇന്ന് പോകുന്നത്. മെയിൻ്റനൻസ് പൂർത്തിയാക്കി ആ റേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓറഞ്ച് വീബി ആണ് ചൊവ്വാഴ്ച. ഇനി വ്യാഴം ശനി ദിവസങ്ങളിലും ഈ ഓറഞ്ച് വീബി തന്നെ ആയിരിക്കും. അങ്ങനെ മഴയത്ത് വീബിയും പകർത്താൻ പറ്റി.